മത്തയച്ചിട്ടുണ്ടോ എന്നറിയാൻ വന്നതാ. ഇല്ല ഉണ്ടില്ല, ഉണ്ണാൻ പോണേ ഉള്ളൂ. ഉണ്ണനാ, എനിക്ക് മത്തയച്ചിട്ട് ഒന്ന് കാണണമായിരുന്നു. താ കാര്യം പറയടോ, താമസിക്കാൻ ഒരു മുറി കിട്ടുമെന്ന് അറിയാൻ വന്നതാ. അയ്യോ വാ ഇരിക്കി പറയണ്ടേ. ഇക്കൊല്ലം ഏറ്റവും കൂടുതൽ ബുക്കിംഗ് ഉള്ളത് താമസിക്കാൻ ഒരു മുറിക്കാ. ഇന്ന് നേരം എടുത്തിട്ട് മൂന്നാമത്തെ ആളാ താൻ. നമ്മുടെ സ്ഥലം എവിടെയാ? ചെറുപ്പുളശ്ശേരി. ആ സ്ഥലം എനിക്ക് നല്ല ഇഷ്ടട്ടാ. നോസ്റ്റ വ്ളോഗിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നും ഞാന് കൊട്ടാരക്കരയിലാണ്. അപ്പൊ എന്റെ കൂടാണ്ട് നമ്മുടെ വിക് വ്ളോഗ്സ് ഉണ്ട്. അപ്പം എനിക്കൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ വ്ളോഗിന്റെ പേര്, നമ്മുടെ ചാനലിന്റെ പേര് ഒന്ന് മാറ്റി പിടിച്ചാലോ എന്നൊരു ആലോചന ഉണ്ട്. കാരണം വേറെ ഒന്നുമല്ല, എല്ലാവരോടും പറയുമ്പം എല്ലാവർക്കും ക്യാച്ച് ചെയ്യാനായിട്ട് കുറച്ച് പാടുപോലെ, എല്ലാവർക്കും മനസ്സിലാവുന്നില്ല പേര് പറഞ്ഞു കൊടുക്കുമ്പോൾ. അപ്പം NOST എന്നൊക്കെ പറഞ്ഞ് നമ്മൾ എടുത്ത് പറയേണ്ടതായിട്ടുണ്ട്. ആ സ്പെല്ലിങ്ങൊക്കെ എടുത്ത് പറയുമ്പം നമുക്കൊരു ബുദ്ധിമുട്ട്, ആ കേൾക്കുന്നവർക്കും ഒരു പാട്. അപ്പം അതുകൊണ്ട് ആ പേരൊന്ന് മാറ്റി പിടിച്ചാലോ എന്നൊരു ആലോചനയുണ്ട്. എന്തെങ്കിലുമൊക്കെ പുതിയ പേരുകൾ കിട്ടുവാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ചാനലിൻ്റെ താഴെ കമൻ്റായിട്ട് സജസ്റ്റ് ചെയ്യേണ്ടതാണ്. ഓക്കെ, അപ്പോൾ ഞാൻ പേര് മാറ്റി പിടിക്കാൻ പോവുകയാണ്. അടുത്ത വ്ളോഗായിട്ട് നമ്മൾ പുതിയ പേരിലായിരിക്കും ഞാൻ വരുന്നത്. നമ്മൾ കുറേ നാളായിട്ട് ആലോചിക്കുന്നുണ്ട് ചാനലിൻ്റെ പേര് മാറ്റാൻ വേണ്ടി. അപ്പോൾ നല്ല നല്ല പേരുകൾ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് സജസ്റ്റ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ അതിൽ നമുക്ക് പറ്റുന്ന രീതിയിൽ നല്ലൊരു പേര് കിട്ടും, നമ്മൾ ഉറപ്പായിട്ട്. പിന്നെ എൻ്റെ പേര് സയ്യിദ് എന്നാണ്, സയ്യിദ് എക്സ്ട്രീം എന്നാണ് എന്നെ അറിയപ്പെടുന്നത്. എല്ലാവർക്കും അറിയപ്പെടുന്നത് അങ്ങനെയാണ്. ആ പേര് വരാനുള്ള കാരണം എന്ന് വെച്ചാൽ, പണ്ട് ഞങ്ങളൊരു ഡിസൈനിങ്ങിൻ്റെ ഷോപ്പ് ഇട്ടായിരുന്നു. അപ്പോൾ എക്സ്ട്രീം ഡിസൈൻസ് എന്നാണ് ആ എൻ്റെ പേര് കൊടുത്തിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ എല്ലാവരും എന്നെ സയ്യിദ് എക്സ്ട്രീം, സയ്യിദ് എക്സ്ട്രീം എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് സായിക്കുമാർ ഏട്ടൻ്റെ വീടാണ്, സിനിമാ നടൻ സായിക്കുമാർ ഏട്ടൻ്റെ വീടാണ്. അപ്പോൾ ആദ്യമായിട്ട് നിങ്ങൾ ചാനൽ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. കാണാത്തവർക്കായിട്ട് ഒന്ന് ഷെയർ ചെയ്യുക. ഞങ്ങളൊരു നാടകത്തിന്റെ റിഹേഴ്സൽ നോക്കായിരുന്നു അല്ലേ? അതെ അതെ, ഈ ചവിട്ട് നാടകം. അതെ, ഞങ്ങൾ ഇതാണ് ആശാൻ. ഞങ്ങളുടെ പുതിയ നാടകമാണേ, ഒന്നുകിൽ കളരിക്ക് പുറത്ത് അല്ലെങ്കിൽ ആശാന്റെ നെഞ്ചത്ത്. നെഞ്ചത്ത് എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ദീ ഭാഗത്തായിട്ടാണ് ഇവരറിയ അല്ലടാ. കുഞ്ഞിന്റെ അടുത്ത് തന്നെ ഒരു ജംഗ്ഷൻ ഉണ്ട്. ആ ജംഗ്ഷൻ്റെ പേര് എന്ന് പറഞ്ഞാൽ റെയിൽവേ ജംഗ്ഷൻ എന്നാണ് അതിൻ്റെ പേര്. അപ്പം ആ ജംഗ്ഷനിൽ അവിടെ നിന്ന് ഏതാണ്ട് ഈ വഴി നമുക്ക് ഇങ്ങനെ അകത്തോട്ടൊക്കെയാണ് പോകേണ്ടത് കേട്ടോ. അതിന് നേരെ ഓപ്പോസിറ്റ് റെയിൽവേ സ്റ്റേഷൻ തന്നെയാണ്, കൊട്ടാരക്കര റെയിൽവേ സ്റ്റേഷൻ കൂടെ ചേർന്നൊരു സ്ഥലം കൂടിയാണ്. വീടിനോട് ചേർന്ന് തന്നെ ഒരു അമ്പലമുണ്ട്. ആ അമ്പലത്തിൻ്റെ പേരിലാണ് ഈ സ്ഥലം അറിയപ്പെടുന്നത്. ജഡയൻകാവ് എന്ന് പറഞ്ഞൊരു അമ്പലമുണ്ട്. ഇതാണ്ടോ, ഇതാണ്ട് ഈ കാണുന്നതാണ് അമ്പലം. അമ്പലത്തിനോട് ചേർന്ന് തന്നെയാണ് ആ വീടും വന്നിട്ട്. ഇതാണ്ട് ഈ കാണുന്നതാണ് വീട്. ഞാൻ ചിറയത്തെ അജിത്മാർ, ഡാരിക്കര ശ്രീധരൻ നായർ എന്ന മഹാനടൻ പ്രതിദാനം ചെയ്തിരുന്ന നായർ സ്റ്റോറി സൊസൈറ്റിയുടെ 811 നമ്പർ NSS കരയോഗത്തിൻ്റെ പ്രസിഡൻ്റ് കൂടിയാണ്. ഡാരിക്കര ശ്രീധരൻ നായർ എന്ന് പറയുന്ന മഹാനടനെക്കുറിച്ച് പറയുകയാണെങ്കിൽ, അദ്ദേഹം ഇന്ന് നമ്മളെ വിട്ടുപോയിട്ട് ഏതാണ്ട് 36 വർഷം പിന്നിടുകയാണ്. അദ്ദേഹത്തെ ഒന്ന് ഓർക്കുവാൻ, അദ്ദേഹത്തെ ഒന്ന് സ്മരിക്കുവാൻ അദ്ദേഹത്തിൻ്റെ പേരിലുള്ള യാതൊരു വിധമായ സ്ഥാപനങ്ങളോ അദ്ദേഹത്തിന് ഒരു പ്രതിമ അങ്ങനെയുള്ള യാതൊരു വിധമായ കാര്യങ്ങളും ചെയ്യുവാൻ ഈ ഗവൺമെൻറ്റോ മറ്റുള്ള ആളുകളോ ശ്രമിച്ചില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. എനിക്കിത് വേണ്ട. അത് പറഞ്ഞാൽ പറ്റില്ല. എന്നെ ഇത്രയേ ഉള്ളൂ. ഇത് കൂടുതലാണെങ്കിലും കുറവാണെങ്കിലും ഇത്രയേ ഉള്ളൂ. പിടിച്ചോ, നിങ്ങൾ നന്നായി വാ, ഞങ്ങൾ മുടിഞ്ഞു പോകട്ടെ. പക്ഷെ അദ്ദേഹത്തെ ഓർക്കുവാൻ ഇപ്പോൾ കൊട്ടാരക്കര ശ്രീധരൻ നായർ ഒരു ഒരു അദ്ദേഹത്തിൻ്റെ പേരിലൊരു പ്രസ്ഥാനം ഈ അടുത്ത സമയത്ത് രൂപീകരിച്ചിട്ടുണ്ട്. അത് അദ്ദേഹം മരിച്ച 19 October എല്ലാ വർഷവും അതിൻ്റെ പേരെന്താ പ്രസ്ഥാനത്തിൻ്റെ? കൊട്ടാരക്കര ശ്രീധരൻ നായർ ഫൗണ്ടേഷൻ. അദ്ദേഹത്തിൻ്റെ പേരിൽ നിന്ന് ഓർക്കാൻ വേണ്ടി, ഓർമ്മിക്കുവാൻ ആ 19 October മരിച്ച 19 October ആ ദിവസം അദ്ദേഹത്തെ ഓർക്കുവാൻ ഓർമ്മിക്കുവാൻ വേണ്ടുന്ന ചില കാര്യങ്ങൾ, സമ്മേളനങ്ങൾ, പ്രതിഭകളെ ആദരിക്കുന്ന അങ്ങനെയൊക്കെയുള്ള ചടങ്ങുകൾ നടത്താറുണ്ട്. തന്റെ ശോകം വേണ്ട, അപ്പിച്ചാടി ശരീരക്കൂറിന് ശോകം ചേരില്ല. സായികുമാറായിട്ട് ഇവിടെ വരാറുണ്ടോ? സായികുമാർ ഇവിടെ അങ്ങനെ വരേണ്ട സാഹചര്യങ്ങളൊന്നും ഇല്ല. കൊട്ടാരക്കരയിൽ ഒരു സഹോദരി ഉണ്ട്,
രണ്ട് സഹോദരി കൊട്ടാരക്കരയിലുണ്ട്. ചിലപ്പോ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് അവിടെ വന്ന് പോകാറുണ്ട്. അത് പ്രത്യേകിച്ച് നീ ആ കോർണറിലുള്ള കഫ്റ്റേരിയ കണ്ടോ? മുക്കത്തുകാരൻ ഒരു ഷെരീഫിന്റെ കഫ്റ്റേരിയ. അത് 9 വർഷം മുമ്പ് ആരുടെയൊക്കെയോ കൈകാലും പിടിച്ചിട്ടാണ്. കൊട്ടാരക്കര ശ്രീധരൻ നായർ എന്ന കലാപ്രതിഭയുടെ പേരിൽ ഒരു സ്മാരക മന്ദിരമുണ്ട്. ഒരു പബ്ലിക് ലൈബ്രറി കൂടിയാണ്. ഏകദേശം 3 നിലയുള്ള ഒരു കെട്ടിടമാണിത്. അവര് സായികുമാറിന്റെ പിന്നെ വീട്ടുകാരൊക്കെ ഇവിടെ നിന്ന് വിറ്റിട്ട് പോയിട്ട് ഇപ്പം ഒരു 10-15 വർഷത്തോളം. അവര് 7 പെൺമക്കള്. 7 പെൺമക്കള്, ഈ ഒരു സായികുമാർ, ഒരു മോനും. തമ്പുരാൻ എഴുന്നള്ളി നിൽക്കുന്നു എന്ന് പറയൂ. അറിയില്ലേ, ശിവാനും കൂടെ തമ്പുരാൻ എഴുന്നള്ളി നിൽക്കുന്നു എന്ന് പറയൂ. ഇങ്ങോട്ട് വരേണ്ടിയിരുന്നില്ല എന്ന് തോന്നുന്നു കിട്ടുണ്ണിയെ. അമ്പലക്കാര്യമല്ലേ, വരാണ്ടിരിക്കാൻ പറ്റുമോ? എല്ലാം പറഞ്ഞു കൊട്ടാരക്കര റെയിൽവേ സ്റ്റേഷന്റെ സൈഡിൽ കൂടെയാണ് ബാക്ക് വശം. കൊട്ടാരക്കര റെയിൽവേ സ്റ്റേഷൻ ആയത് അതിന്റെ ഫ്രണ്ടിൽ നിന്ന് തന്നെ അത് കാണാൻ പറ്റും, ഒരു വീട് കാണാൻ പറ്റും. റെയിൽവേ സ്റ്റേഷന്റെ ബാക്ക് സൈഡിൽ കൂടെയാണ് നമ്മൾ പോകേണ്ടത്. പോകുന്ന വഴിക്കാന്നാണ് പറഞ്ഞത്. റെയിൽവേയുടെ തന്നെ എന്തോ ഒരു ഗോഡൌൺ പോലൊരു സ്ഥലമാണ്. അപ്പം അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് കലാപ്രതിഭയായ കൊട്ടാരക്കര ശ്രീധരൻ നായരുടെ കുടുംബ വീടാണിത്. സായികുമാർ ഏട്ടനും മറ്റ് 7 പെൺമക്കളുമാണ് കൊട്ടാരക്കര ശ്രീധരൻ നായർക്ക് ഉണ്ടായിരുന്നത്. സായികുമാർ ഏട്ടൻ ഇപ്പോൾ എറണാകുളത്താണ് താമസം. പിന്നെ ശോഭ എന്നൊരു ചേച്ചിയുണ്ട്. പിന്നെ വേറെ കുറേ പെൺകുട്ടികളൊക്കെ ഉണ്ട്. അവരെല്ലാവരും പല സ്ഥലങ്ങളിലായിട്ടാണ് താമസിക്കുന്നത്. ഇപ്പം ഈ വീട് 15 വർഷത്തോളമായി അവർ വിറ്റു. ഇപ്പം ഇവിടെ താമസിക്കുന്ന വേറെ ആൾക്കാരാണ്. ഇതൊരു പഴയ വീടാണ്, മുകളിൽ റൂഫിംഗ് ഒക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ ഇവരോട് ചോദിച്ചപ്പോൾ അവർക്ക് വന്ന് സംസാരിക്കാൻ വലിയ താല്പര്യമില്ല എന്ന് പറഞ്ഞു. സായികുമാർ ഏട്ടനും ബാക്കി 7 സഹോദരിമാരും ജനിച്ചു വളർന്ന വീട് ഇത് തന്നെയാണ്. ഇത് കൊട്ടാരക്കര റെയിൽവേ സ്റ്റേഷൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഈ വീട് കാണുന്നത്. ട്രെയിനിലൊക്കെ പോകുമ്പോൾ നമുക്ക് നല്ലതുപോലെ കാണാം. ഞാൻ ഇതുവഴി ട്രെയിനിൽ സഞ്ചരിക്കുമ്പോൾ ഒത്തിരി പേരോട് ചോദിച്ചിട്ടുണ്ട്, ഈ വീടാണോ സായികുമാർ ഏട്ടൻ്റെ വീടെന്ന്. ഈ വീടാണോ എന്ന് ആർക്കും വലുതായിട്ട് അറിയില്ലായിരുന്നു. ഈ റെയിൽവേ ലൈൻ പോകുന്നത് പുനലൂർ, തെന്മല, ചെങ്കോട്ട, തെങ്കാശി അങ്ങനെ തമിഴ്നാട്ടിലേക്കാണ്. എങ്ങനെ ഉണ്ടായിരുന്നു? എല്ലാവർക്കും ഇഷ്ടമായി ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പം ഞാനൊരു കാര്യം നേരത്തെ പറഞ്ഞായിരുന്നു, ഒരു നെയിം സജസ്റ്റ് ചെയ്യുന്ന കാര്യം, അത് ആരും മിസ് ചെയ്യരുത്. തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോയുടെ താഴെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങളുടെ ഓരോ കമൻറ്റും നമുക്ക് വിലപ്പെട്ടതാണ്. കാരണം നിങ്ങളുടെ ഓരോ കമൻറ്റിൽ നിന്നാണ് നമുക്ക് അടുത്ത വീഡിയോക്ക് എന്തൊക്കെ ഇമ്പ്രൂവ് ചെയ്യണം, നമ്മുടെ വീഡിയോക്ക് എന്തൊക്കെ കുറവുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കനോട് എനേബിൾ ചെയ്യുക. എങ്കിലും അടുത്ത വട്ടം വീഡിയോ ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പോൾ സൈൻ ഓഫ് ചെയ്യുന്നു.